എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ നൽകുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഒരു ചില്ലി ഫിഷാണ്. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് ഇവയാണ്. ഏകദേശം 1/2 കിലോ നല്ല ദശ കെട്ടിയുള്ള മീൻ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്ലാക്ക് ട്യൂണയാണ്, കറുത്ത ചൂര. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത്, 1 ടേബിൾ സ്പൂൺ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, 1 ടീസ്പൂൺ സോയ സോസ്, 2 തണ്ട് കറിവേപ്പില, 2 തണ്ട് മല്ലിയില, 1 ബൗള് സവാള കൊത്തിയരിഞ്ഞത്. ഞാനിവിടെ ഏകദേശം 2 മീഡിയം സവാളയാണ് എടുത്തത്, 1 ടീസ്പൂൺ കോൺഫ്ലവർ, 1.5 ടേബിൾ സ്പൂൺ മൈദ, 1 മുട്ടയുടെ വെള്ള, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇന്നത്തെ ചില്ലി ഫിഷിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കാൻ പോകുന്നത് നോക്കാം. ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കശ്മീരി മുളക് പൊടി, കോൺഫ്ലോർ, മൈദ, മുട്ടയുടെ വെള്ള, ഇതെല്ലാം കൂടി ഈ ഫിഷിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കുവാണ്. ഇങ്ങനെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഫിഷ് നമുക്ക് 1/2 മണിക്കൂർ മസാല പിടിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടാകുമ്പോൾ ബാറ്റർ നന്നായി പിടിച്ച ഓരോ മീനായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ അത്യാവശ്യം ഫ്രൈ ആവുന്നവരെ നമുക്കിതിനിങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് മൊരിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ സൈഡ് നമുക്ക് മറിച്ചിട്ട് മൊരിച്ചെടുക്കാം. ഫിഷ് നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞാൽ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതേ എണ്ണയിൽ തന്നെ നമുക്ക്
ഗാർലിക് ഇട്ട് കൊടുക്കാം. ജിഞ്ചർ ഇടാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ വരാൻ തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ഗ്രീൻ ചില്ലി ഇട്ട് കൊടുക്കാം. ഗ്രീൻ ചില്ലി മൂത്ത് വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടാം. സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയുടെ മണം മാറി അതിൻ്റെ നിറം മാറി തുടങ്ങുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ സോയാ സോസ് ഒഴിക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റാം. ഈ സമയത്ത് നമുക്ക് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. സോസുകൾ ഇതിനകത്ത് കിടന്ന് വഴഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കാം. അവസാനമായിട്ട് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത മല്ലിയിലയും നീളത്തിലരിഞ്ഞ ഗ്രീൻ ചില്ലിയും കട്ട് ചെയ്ത് ഒരു വെളുത്തുള്ളിയും ചേർത്ത് ഇളക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ക്രഞ്ചി ആയിട്ടുള്ള ചില്ലി ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പ്രിപ്പറേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. Bye.